നമ്മൾ തിരിച്ചു പോവാൻ നേരം കുറേ മരത്തിൽ കുരങ്ങന്മാർ ഇരിപ്പുണ്ടായിരുന്നു. താഴെയും കുരങ്ങന്മാർ ഇരിപ്പുണ്ടായിരുന്നു. നമ്മളിപ്പം പോകുന്നത് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനാണ്. ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടെ നടക്കാനുണ്ട്. നടന്നു വയ്യേ. നമ്മളിപ്പോൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം എല്ലാം കാഴ്ചകൾ കണ്ട് സ്നോസ്റ്റോമിലോട്ട് നമുക്ക് പോകാം. ഇതാണ് ചാലക്കുടി സ്നോസ്റ്റോം. ഇനി നമ്മൾ സ്നോസ്റ്റോമിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ചെയ്യുക.